ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ചാനൽ. എല്ലാവർക്കും ഗുഡ് ഹാപ്പൻസ് ചെയ്യുന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു സ്മാർട്ട് വാച്ച് ആട്ടോ, മീ വാച്ച് റിവോൾവ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് നല്ലൊരു ആപ്പിൾ സ്റ്റൈൽ ബോക്സിംഗ് ആണ് അവരുടെ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം, അതുപോലെ സെറ്റപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ചാനൽ പുതിയ ഒന്നൊരു സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്കാനൊന്നും മറക്കണ്ട. നമുക്ക് ഡയറക്റ്റ് വീഡിയോ പോകാം. അപ്പോൾ ഇതാണ് ബോക്സ്, ശരിക്കും ഒരു വൈറ്റ് ബോക്സാണ്. അതിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം 3.53 സെൻറ്റിമീറ്റർ AMOLED കളർ സ്ക്രീനാണ് വരുന്നത്. 14-day ബാറ്ററി ലൈഫ്, വാട്ടർ റെസിസ്റ്റൻറ്റ് അപ് ടു 50 മീറ്റർ. അതുപോലെ 24 hour ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഉണ്ട്, 10 സ്പോർട്സ് മോഡ് ഉണ്ട്, ഫസ്റ്റ് ബീറ്റ് അൽഗോരിതം ഉണ്ട്, ബിൽഡ് ഇൻ GPS പ്ലസ് ഗ്ലോനാസ് ഉണ്ട്, പിന്നെ 110 വാച്ച് ഫേസസ് ഓൾറെഡി ഇൻബിൽഡ് ഉണ്ട്. പിന്നെ MRP കൊടുത്തേക്കുന്നത് 1599 ആണ്. പക്ഷേ ഇപ്പോൾ 1899 പിന്നെ ഒരു 1000 രൂപ കൂപ്പണൊക്കെ വരുന്നുണ്ട് ആമസോണിൽ. അപ്പോൾ ടോട്ടൽ ഒരു 8799 കിട്ടും, 7999 കിട്ടും. അതുപോലെ ഇമ്പോർട്ടഡ് ബൈ ഷോമിയാണ്. അതുപോലെ മാനുഫാക്ചർഡ് ബൈ വേറെ ഏതൊരു കമ്പനിയാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കാണാൻ നിങ്ങൾക്ക് മന്ത് ആൻഡ് ഇയർ ഓഫ് മാനുഫാക്ചർ ഓഗസ്റ്റ് 2020. അതുപോലെ ഇമ്പോർട്ട് ഓഗസ്റ്റ് തന്നെയാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. വൈറ്റ് ബോക്സിങ് അത്യാവശ്യം ഹെവി ഒന്നല്ല, നല്ല ഹെവി ഒന്നല്ല. നമ്മുടെ ശരിക്കും ഐഫോണിൻ്റെ കോപ്പി ബോക്സിംഗ് ആണ് ഇവരുടെ. എന്നുവെച്ചാൽ ബുക്ക്ലെറ്റും ഒക്കെ അതേപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുക്ക്ലെറ്റ് ഉണ്ട്, യൂസർ മാനുവലുണ്ട്, നമുക്കത് ആവശ്യമില്ല. ഒരു ബ്ലൂ സ്ട്രാപ്പിൻ്റെയാണ് വരുന്നത്, വേറെ കളർ അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, എടുത്തപ്പോൾ തന്നെ അറിയാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ റബ്ബർ സ്ട്രാപ്പാണ്, പക്ഷേ ഒരു പ്ലെയിൻ റബ്ബർ സ്ട്രാപ്പാണ്. കുറച്ചും കൂടി ഒരു ഡിസൈൻ റബ്ബർ സ്ട്രാപ്പ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അട്രാക്ഷൻ ആയേനെ. പക്ഷേ നല്ല ഭംഗിയുണ്ട്, എന്ന് വെച്ചാൽ ബോഡി നല്ല ഭംഗിയുണ്ട്. എന്ന് വെച്ചാൽ സിൽവർ കോട്ടിങ് വരുന്നതാണ്. അതുപോലെ കുറച്ച് ഉള്ളിലേക്കായിട്ടാണ്, എന്ന് വെച്ചാൽ പുറത്തേക്ക് നിൽക്കുന്നത് ടൈപ്പ് ഗ്ലാസ് അല്ല. അതുപോലെ സ്വിച്ചുകളൊക്കെ സിൽവറാണ്, അത് നല്ലൊരു ലുക്ക് വന്നിട്ടുണ്ട്, ഒരു ക്ലാസിക് ലുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ അതൊരു സെൻസർ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മീനിൻ്റെ ലോഗോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാച്ചിൻ്റെ വേറിലേക്ക് വരാനായിട്ട് മുമ്പ് ബോക്സിൽ എന്തൊക്കെയാണ് നോക്കാം. പിന്നെ എന്താ പാക്കേജിങ് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ആപ്പിൾ വാച്ചിൻ്റെ കോപ്പി തന്നെയാണ്. 2 ബോക്സ് ഇരിക്കുന്നുണ്ട്, നമുക്ക് എടുക്കാം. ഒരു ബോക്സിൽ എന്താ നോക്കാം. ഇതെവിടെ നോക്കണേ? അതിൻ്റെ ചാർജർ പ്രൊപ്രൈറ്ററി ചാർജറാണ് കേട്ടോ. നമ്മുടെ അങ്ങനെ വെക്കുന്ന ടൈപ്പ് തന്നെയാണ്, ഫിക്സഡ്. നമുക്കിതെന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോയില്ലെങ്കിൽ വേറെ രക്ഷയില്ല. വയർലെസ് ചാർജിങ് ഒന്നും ഇല്ല ഇതിലെന്തായാലും. ഇപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ചാർജിങ് ഒന്ന് വെച്ച് നോക്കാം, ഇങ്ങനെ അതിൻ്റെ ആനിമേഷനൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് വാച്ച്. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്താലോ. സ്റ്റാർട്ട് ബട്ടൺ മോസ്റ്റ്ലി ടോപ്പ് ബട്ടൺ തന്നെ ആയിരിക്കാൻ സാധ്യത. നമുക്ക് എന്തായാലും അമർത്തി പിടിച്ച് നോക്കാം. ഇതെല്ലാം തോന്നുന്നുണ്ട് കേട്ടോ, താഴത്തെ തോന്നുന്നുണ്ട്. ചാർജ് ഉണ്ടാവാൻ വഴിയാണ് എന്തായാലും, ചെറുതായിട്ട് ചാർജ് എന്തായാലും ഉണ്ടാവും. നോർമലി അത് ഓണായിട്ടുണ്ട്, പക്ഷേ വൈബ്രേഷൻ ഒന്നും ഇല്ല. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഹുവായി വാച്ചാണ് കേട്ടോ. ഇത് AMOLED ഡിസ്പ്ലേ തന്നെയാണ്, 3 പോയിൻ്റ് തന്നെയാണ്. ലാംഗ്വേജ് കൊള്ളാം, നല്ല ഡിസ്പ്ലേ തന്നെയാണ്. ഫസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ ഡിസ്പ്ലേ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എഗ്രി ചെയ്യണം, എഗ്രി കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കണമെങ്കിൽ ഷോമി വിയർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലൊന്ന് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഷോമി വിയർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യാം നമുക്ക്. റേറ്റിംഗ് ഭയങ്കര കുറവാണ്, പക്ഷേ 2.7 ഉള്ളൂ റേറ്റിംഗ്. അതുപോലെ 100 MB ഉണ്ട് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് നെറ്റ് സ്പീഡ് കുറവാണെങ്കിൽ തന്നെ ഒരു അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തോളൂ. ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഡൗൺലോഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആവണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വരെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഇത് പക്ഷേ പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ബാക്ക് പ്ലാസ്റ്റിക് തന്നെയാണ്. ഇവിടെ സെൻസേഴ്സ് ഉണ്ട്, നമ്മുടെ ഹാർട്ട് റേറ്റ് മോണിറ്ററിങ് സെൻസേഴ്സ് ഉണ്ട്, 2 ചാർജിങ് സ്പോട്ട് ഉണ്ട്, പിന്നെ മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ പ്രൊഡക്റ്റ് നെയിമും കൊടുത്തിട്ടുണ്ട്. നമുക്കിത് സ്ട്രാപ്പ് റിമൂവബിൾ സ്ട്രാപ്പ് തന്നെയാണ്, പ്ലെയിൻ സ്ട്രാപ്പാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സ്ട്രാപ്പിൻ്റെ അവൈലബിൾ ആണ് ശരിക്കും. അപ്പോൾ സ്കാൻ ടു ഡൗൺലോഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ട് കഴിഞ്ഞതിന് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. എന്നുവെച്ചാൽ ഇത് കണക്ട് ചെയ്യാൻ നടക്കില്ല, അപ്പോൾ ഓപ്പൺ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ചിലപ്പോൾ അതിൻ്റെ അക്കൗണ്ട് വേണ്ടി വരും, അതാണ് കുഴപ്പം. അക്കൗണ്ടും ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരാം. ഇത് പിന്നെ ഇതൊരു ഫേംവെയർ അപ്ഡേറ്റ് ആണ്. ഇതിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത് വാട്ടർ സിം മോഡ് വന്നിട്ടുണ്ട്, പിന്നെ ഹെൽപ്പ് വന്നിട്ടുണ്ട്, ഫിക്സ് ബഗ്സ് വന്നിട്ടുണ്ട്. വേറെ ഇപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല. വേർഷൻ 1.1 2.7 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വാച്ച് നല്ല വാച്ച് തന്നെയാണ്. എന്താ വെച്ചാൽ ഒരു 8000 രൂപീസിന് നല്ല ക്വാളിറ്റി ഉണ്ട്. സ്ട്രാപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ മാറ്റാം, പ്ലെയിൻ സ്ട്രാപ്പാണ്. അപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് മാറ്റാം. എനിക്ക് പക്ഷേ ഈ കളറിങ് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ കുറച്ച് സിൽവർ ക്ലാസിക് ലുക്ക് വരുന്നുണ്ടല്ലോ. പിന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, തീരെ ലൈറ്റ് വെയിറ്റ് തോന്നുന്നില്ല. പക്ഷേ ആക്ച്വലി ഇതിനായിട്ടും കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് മെറ്റൽ ഫ്രെയിം തന്നെയാണെന്നുണ്ട്, നോക്കട്ടെ ഒന്ന് നോക്കി നോക്കാം. മെറ്റൽ തന്നെയാണ്, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് മെറ്റൽ തന്നെയാണ്, പക്ഷേ സ്റ്റീലാണ്, കുറച്ച് വെയിറ്റ് വരുന്നുണ്ട്. ഇത് കുറച്ച് ഹെഫ്റ്റ് കുറവാണ് ഇതിന്. അപ്പോൾ സെൻസർ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ നിങ്ങൾക്ക് ലൈറ്റ് കാണുന്ന കണ്ടു. ഇവിടെ സ്ക്രൂസൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്. 8000 രൂപീസിന് നിങ്ങൾക്ക് ബെസ്റ്റ് ബൈ പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് വേറെ ഈ ബ്രാൻഡഡ് സാധനം വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മീ വാച്ച് നോക്കാവുന്നതാണ്. പിന്നെ റൗണ്ട് കളർ തന്നെയാണ്, നോർമൽ വാച്ച് പോലെ തോന്നും. അതുപോലെ മെറ്റൽ ഡിസൈനൊക്കെ ആയിട്ട് നല്ല ലുക്ക് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ എന്തായാലും ലിങ്ക് താഴെ ഇടാം. ആമസോണിൻ്റെ ലിങ്ക് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണാം. ബൈ ഫ്രണ്ട്സ്.